ഫാൻസി ലൈറ്റുകളുടെ കമനീയ കളക്ഷനുമായി പ്രകാശത്തിന്റെ പുത്തൻ നാമധേയം വിവ ലൈറ്റ് പോയിന്റ് ആൻഡ് വികെ ലോക്സ് ഓപ്പോസിറ്റ് ടൗൺ സ്ക്വയർ, കാളികാവ് റോഡ്, വണ്ടൂർ. ഓരോ തരി പൊന്നിലും ഒരുപോലെ പരിശുദ്ധി. പാർക്കൂസ് സ്വർണ്ണാഞ്ജലി ഗോൾഡ്, നിലമ്പൂർ റോഡ്, വണ്ടൂർ. വണ്ടൂർ ഗ്രാമപഞ്ചായത്തിൽ നടപ്പിലാക്കുന്ന വണ്ടർഫുൾ വണ്ടൂർ മാലിന്യ സംസ്കരണ പദ്ധതിയുടെ ഭാഗമായി പുഴ നടത്തം സംഘടിപ്പിച്ചു. കൂരാട് മുതൽ കാഞ്ഞിരംപാടം വരെ 2 ദിവസങ്ങളിലായാണ് പുഴയിലെ മാലിന്യം ശേഖരിക്കാനായി പരിപാടി നടക്കുന്നത്. വണ്ടൂർ ഗ്രാമപഞ്ചായത്തിലൂടെ കടന്നു പോകുന്ന പുഴകളൊക്കെ ശുചീകരിക്കുക എന്നതാണ് ഇന്നത്തോടെ തുടക്കമായിട്ടുള്ളത്. ഇതിൽ പങ്കെടുക്കുന്ന എല്ലാവരോടും എല്ലാവിധ സഹകരണങ്ങളും ഈ പദ്ധതിക്ക് വേണം. ഈ പദ്ധതി വിജയിക്കുവാൻ വേണ്ട എല്ലാ സഹകരണങ്ങളും നിങ്ങളുടെ നാട്ടുകാരുടെ പൊതുജനങ്ങളുടെ ഭാഗത്തുണ്ടാവണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ ചടങ്ങ് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചു. പഞ്ചായത്തിലെ മുഴുവൻ വീടുകളിലും വ്യാപാര സ്ഥാപനങ്ങളിലുമുള്ള മാലിന്യങ്ങൾ ശേഖരിച്ച് സംസ്കരണത്തിനായി അയക്കുന്നതാണ് പദ്ധതി. സമീപ പഞ്ചായത്തുകളിൽ ചിലതിൽ പദ്ധതി നടപ്പിലാക്കി വിജയിച്ചതാണ്. ഇതിനു മുന്നോടിയായാണ് പഞ്ചായത്ത് പരിധിയിലൂടെ ഒഴുകുന്ന പുഴയിലെ മാലിന്യങ്ങൾ നീക്കം ചെയ്യുകയെന്ന ലക്ഷ്യത്തോടെ പുഴ നടത്തം സംഘടിപ്പിച്ചത്. സമീപ വാർഡുകളിലെ ആരോഗ്യ പ്രവർത്തകർ, ക്ലബ്ബ് പ്രവർത്തകർ, യുവജന, രാഷ്ട്രീയ, സന്നദ്ധ സംഘടനാ പ്രവർത്തകർ, തൊഴിലുറപ്പ് പ്രവർത്തകർ, കുടുംബശ്രീ പ്രവർത്തകർ എന്നിവർ പങ്കെടുത്തു. ആദ്യ ദിവസം കൂരാട് നിന്ന് തുടങ്ങി 6, 7, 8 വാർഡ് പരിധികളിലെ മാലിന്യങ്ങളാണ് ശേഖരിച്ചത്. ഞായറാഴ്ച 4, 3, 2, 1 വാർഡ് പരിധികളിൽ 4 സംഘങ്ങളായി മാലിന്യങ്ങൾ ശേഖരിക്കും. പഞ്ചായത്ത് പ്രസിഡന്റ് റോഷ്നി കെ ബാബു, വൈസ് പ്രസിഡന്റ് MK നാസർ, അംഗങ്ങളായ M മുഹമ്മദ് അലി, M ധന്യ, T ഖദീജ, റംല ഹംസകുട്ടി, P രാധിക, KK സാജിദ, P സജിദ ഷാജു, സെക്രട്ടറി YP അഷ്റഫ്, അസിസ്റ്റന്റ് സെക്രട്ടറി K അബ്ദുൽ ഷുക്കൂർ, TP അസ്കർ, V രാമൻകുട്ടി, PT മൂസ എന്നിവർ നേതൃത്വം നൽകി.